ഹായ് എല്ലാവർക്കും ഹാബിറ്റിലേക്ക് സ്വാഗതം. ഇത്തവണ ഒരു ബോട്ടിൽ ആർട്ടാണ്. ഈ ബോട്ടിൽ ആർട്ട് ചെയ്തിരിക്കുന്നത് ഒരു ബിയർ ബോട്ടിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലെ ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത് ഒരു പ്യൂരിഫയറിൻ്റെ ഉള്ളിലെ ഇതുപോലൊരു ഫിൽറ്റർ, കളഞ്ഞൊരു ഫിൽറ്റർ ആയിരുന്നു. ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ത്രെഡ് ഉണ്ടാവും. ഈ ത്രെഡ് എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ ഏകദേശം എല്ലാ വീഡിയോയും ഇതേ കണക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് കളയുന്ന സാധനങ്ങൾ എടുത്തിട്ട് മനോഹരമാക്കി മാറ്റുന്ന കുറേ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പുതുതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. ഓക്കെ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അല്ലേ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടിൽ ആർട്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് കവർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഒരു ത്രെഡാണ്. ഈ ത്രെഡ് ഒരു റീസൈക്ലിംഗ് ഐറ്റമാണ്. അതായത് പ്യൂരിഫയറിലൊക്കെ അതിൻ്റെ ഫിൽറ്ററിൻ്റെ ഉള്ളിലിടുന്നൊരു സംഗതിയാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫില്ലായി കഴിയുമ്പോഴത്തേക്ക് ഇത് മാറ്റും. അപ്പോൾ ഇത് ഇങ്ങനെ കളഞ്ഞിട്ടിരുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതെടുത്തിട്ടാണ് ഈ ത്രെഡ് എടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ സൈഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്യും. ഇതൊരു തുണി പോലൊരു സാധനമായതുകൊണ്ട് ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിങ്ങനെ എടുത്ത് കളയാൻ പറ്റും. ഇങ്ങനെ എടുത്ത് കളയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നതാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ ബോട്ടിൽ ആർട്ട് ഞാൻ ചെയ്യുന്നത്. ആദ്യം ഈ ഹോട്ട് ഗ്ലൂ ഞാൻ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് ഈ ത്രെഡ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത്രയും ഭാഗം ഹോട്ട് ഗ്ലൂ വെച്ച് നന്നായിട്ട് ഒട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് ഈ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. കാരണം ഫെവിക്കോൾ ഒട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അവിടെ നിന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യം ഹോട്ട് ഗ്ലൂ കൊടുത്തത്. ഇങ്ങനെ ഇങ്ങനെ ഈ കൊപ്പി മുഴുവൻ ഞാൻ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ത്രെഡ് ചുറ്റുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഇത് ലൂസായി പോകാൻ പാടില്ല. കുറച്ചൊന്നും ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് വേണം ഇങ്ങനെ ഒട്ടിക്കാൻ. ഇങ്ങനെ വലിച്ച് പിടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ലൂസാവില്ല, അത് ഈ പശയെല്ലാം ഒട്ടിക്കോളും. അപ്പം അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണം ചെയ്യുമ്പോഴത്തേക്ക്. ഈ കുപ്പിയിൽ ത്രെഡ് ചുറ്റിയെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട പെയിൻറ്റിങ് ചെയ്യാം. ഞാൻ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത് അക്രിലിക് പെയിൻറ്റ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ പെയിൻറ്റ് കൊടുത്താലോ. ഭാഗത്തായിട്ട് ഓറഞ്ച് കളറ് പെയിൻറ് ഞാൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി ഒരു കോട്ടിങ് കൂടെ കൊടുക്കാം. ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കൊടുക്കാനാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ഭാഗത്തായിട്ട് ഞാൻ കൊടുക്കുന്ന യെല്ലോ കളർ പെയിൻറ്റാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ ഓറഞ്ച് കളറ് പെയിൻറ് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഒരു കോട്ടും കൂടെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് മുകൾ ഭാഗത്തായിട്ട് ഞാൻ ഈ യെല്ലോ കളർ പെയിന്റ് കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഈ നൂല് ഇതങ്ങ് കുടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം പെയിന്റ് വേണ്ടി വരും. പിന്നെ നൂലായതുകൊണ്ട് ഇതിനൊരു ഡാർക്ക് കളർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ നൂലിൻ്റെ ഒരു ഭംഗി അതിനുണ്ടാവും. ലൈറ്റായിട്ട് കൊടുത്താലും ഒരു ഭംഗിയായിരിക്കും. നമുക്ക് ഇവിടെ പിടിച്ചിട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കതിന് പറ്റില്ല. കാരണം നല്ലോണം പെയിൻ്റ് അടിക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതിനൊക്കെ ഒരു കമ്പ് എടുക്കുക. കമ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടത്തി വയ്ക്കുക, എന്നിട്ട് ആ കമ്പിലൊന്ന് പിടിക്കുക. അപ്പോൾ കയ്യിൽ പെയിൻ്റ് ആവുകയില്ല, നമുക്കിത് അടിച്ചു കൊടുക്കാനും പറ്റും. ഈ കമ്പിന് കുറച്ച് ഇവിടെ എന്തെങ്കിലും ഒരു തുണിയോ മറ്റോ ചുറ്റിയിട്ട് ഇറുക്കി വയ്ക്കുവാണെങ്കിൽ അത് നമുക്ക് ഇങ്ങനെ എടുത്ത് തിരിച്ച് വെച്ചിട്ടൊക്കെ പെയിൻ്റ് അടിക്കാൻ പറ്റും. പക്ഷേ ഞാനത് ജസ്റ്റ് ഒന്ന് പിടിക്കാൻ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത്രയും ഭാഗത്ത് യെല്ലോ കളർ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മധ്യഭാഗത്ത് ഒരു വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. ഒരു സൂര്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. വൈറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു കളറാണ് കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ കൊണ്ടുള്ള പണിയാണ്. അതായത് ഒരു വൈകുന്നേരത്ത് കുറച്ച് പക്ഷികൾ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി മരത്തിലിരിക്കുന്ന രീതിയിൽ ഉള്ള ഒരു പെയിൻറ്റിംഗ് ആണ് വരയ്ക്കുന്നത്. അപ്പോൾ നോക്കാം വരയ്ക്കാം. പക്ഷിയുടെ ചിത്രം വരച്ച് കൊടുക്കുകയാണ്. അത് വരയ്ക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം ചെറുതായിട്ട് തെറ്റിപ്പോയാൽ പിന്നെ ഇത് വൈറ്റ് കളറൊക്കെ ആയതുകൊണ്ട് അതൊന്ന് മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ശ്രദ്ധയോട് കൂടി ചെയ്യണത്. നമ്മുടെ ബോട്ടിലിൻ്റെ പണി മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷികളെല്ലാം വരച്ചു. ഒരു വൈകുന്നേരം മരക്കൊമ്പിൽ ചേക്കേറിയ പക്ഷികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.